പല ആൾക്കാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡൗട്ടാണ് ഈ ഹോമിയോപ്പതിയിലൂടെ യൂറിക് ആസിഡ് പൂർണ്ണമായും മാറ്റാൻ കഴിയുമെന്നുള്ളത്. പല ആൾക്കാരുടെയും വിചാരം യൂറിക് ആസിഡ് ഉണ്ടാകുന്ന സന്ധിവേദനകൾക്ക് വേദനാ സംഹാരികൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് യാതൊരു തരത്തിലുള്ള ടോട്ടൽ ക്യൂർ അല്ലെങ്കിൽ പൂർണ്ണമായി ഈ അസുഖം ഭേദമാവാനുള്ള യാതൊരു തരത്തിലുള്ള മെഡിസിനും ഇല്ല എന്നുള്ള തെറ്റിദ്ധാരണ പല ആൾക്കാർക്കും നിലവിലുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഹോമിയോപ്പതിയിൽ എന്താ ചെയ്യാന്ന് വെച്ചാല് നമ്മുടെ ശരീരത്തിൽ അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന യൂറിക് ആസിഡ് കിഡ്നിയിലൂടെ പുറന്തള്ളപ്പെടാതിരിക്കുമ്പോഴാണ് യൂറിക് ആസിഡ് ശരീരത്തിൽ ഹൈ ആയി നിൽക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ വേരിൽ നിന്ന് തന്നെ ഡിസീസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹോമിയോപ്പതിയിലൂടെ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പാർശ്വഫലങ്ങളും ഈ ഒരു ട്രീറ്റ്മെന്റിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവുകയുമില്ല. സോ നിങ്ങൾക്ക് ധൈര്യമായി ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് തുടങ്ങാനും ഹോമിയോപ്പതിയിലൂടെ നിങ്ങളുടെ ഈ ഒരു അവസ്ഥ പൂർണ്ണമായിട്ടും ഭേദമാക്കിയെടുക്കാനും സാധിക്കുന്നതായിരിക്കും.